അസ്സലാമലൈക്കും. എന്തൊക്കെ കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഞങ്ങള് ഉപ്പപ്പാൻ്റെ കൂടെ ആട്യംപാറ പോയ വീടാണ് ചെയ്യുന്നത്. ഈ ആട്യംപാറ എവിടെയാണ് നിങ്ങൾക്കറിയാമോ? മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽ കുറുമ്പലക്കോട് വില്ലേജിലാണ് ആട്യംപാറ സ്ഥിതി ചെയ്യുന്നത്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അതുകൊണ്ട് കറി കയറി ഉടനെ ഞങ്ങൾ ഒരൊറ്റ ഇറക്ക്. അതുകൊണ്ട് വഴിയില്ല കാഴ്ചകളൊന്നും വീടെടുക്കാൻ പറ്റിയില്ലട്ടോ. ഏതായാലും അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങൾ വെള്ളത്തിൽ ചാടി കളിക്കുന്നു. ഇപ്പൊ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കാൻ നല്ല ധൈര്യമായിരുന്നു. കുറെ വെള്ളത്തിൽ കളിച്ചു.
കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ. ഗുഡ് ബൈ.